to our channel. നമ്മൾ ഇന്ന് സ്വിറ്റ്സർലാൻഡിലെ ട്രെയിനും റെയിൽവേ സ്റ്റേഷനും ഒക്കെ കാണുവാനാണ് പോകുന്നത്. ഇത് ജനീവയിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ജനീവയിൽ 2 റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. അതിലൊന്നാണിത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ ഒരുപാട് ഷോപ്സ് കാണുവാൻ വേണ്ടി പറ്റും. സ്റ്റേഷനകത്ത് പല ഭാഗത്തായിട്ട് ഇത്തരം സ്ക്രീനുകൾ കാണാൻ വേണ്ടി പറ്റും. ഇതിൽ ട്രെയിൻ നമ്പർ, ഡെസ്റ്റിനേഷൻ, ടൈം, പ്ലാറ്റ്ഫോം നമ്പർ ഇവയൊക്കെ കൊടുത്തിട്ടുണ്ടാകും. ഈ കാണുന്നത് ടിക്കറ്റ് മെഷീനാണ്. ഇതിൽ 4 ലാംഗ്വേജ് ഓപ്ഷൻസ് ഉണ്ട്: ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ, ഇറ്റാലിയൻ. ഇതിൽ സ്വിസ് ഫ്രാങ്ക്സ്, യൂറോ, ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്സ് ഇതെല്ലാം ഉപയോഗിച്ച് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് റെയിൽവേയുടെ ഓഫീസാണ്. ടിക്കറ്റ് മെഷീൻ കൂടാതെ ഈ റെയിൽവേയുടെ ഓഫീസിൽ വെച്ച് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഓരോ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന വഴിക്കും ആ പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്ന ട്രെയിനിൻ്റെ വിവരങ്ങൾ ഇങ്ങനെയുള്ള സ്ക്രീനിൽ കാണിക്കും. ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നത് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് ഇങ്ങനെയാണ്. അപ്പം ഫസ്റ്റ് ക്ലാസ്സിൻ്റെ റേറ്റ് സെക്കൻഡ് ക്ലാസ്സിൻ്റെ ഒരു ഡബിളോളം വരും. പക്ഷേ ഫെസിലിറ്റിയിൽ വലിയൊരു വ്യത്യാസമൊന്നും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഈ വരുന്ന ഡബിൾ ഡെക്കർ ട്രെയിനിലാണ് നമുക്ക് കയറേണ്ടത്. ട്രെയിനിൻ്റെ താഴത്തെ നിലയാണ്. ഇനി നമ്മൾക്ക് മുകളിലത്തെ ഫ്ലോറിലേക്ക് പോകാം. ലഗേജൊക്കെ ഉള്ളവർക്ക് ഇവിടെ അത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്.
ഇനി നമ്മൾ കുട്ടികളുടെ കമ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. ടിക്കി പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കമ്പാർട്ട്മെൻറ്റിൽ അധികവും കുട്ടികളും അവരുടെ പാരൻസും ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബഹളം വെച്ചാലൊന്നും ഒരു പ്രശ്നമല്ല. സ്വിറ്റ്സർലൻഡുകാർ അധികവും സൈലൻസിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എന്നിരുന്നാലും ഇവിടെ നല്ല ബഹളമായിരിക്കും. ദൂരെ യാത്രയായാൽ പോലും കുട്ടികൾക്ക് വലിയ ബോറടി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഇവിടുന്ന് ഇറങ്ങാനായിരിക്കും പ്രയാസം. പുതിയ പുതിയ ഫ്രണ്ട്സിനെയെല്ലാം അവർക്ക് ഇവിടുന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ അവർക്ക് യാത്ര അവസാനിപ്പിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. ഇത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ലഗേജ് വെക്കാനുള്ള ഒരു സ്ഥലമാണ്. ചെറിയ ചെറിയ ബാഗൊക്കെ നമുക്കിവിടെ സൂക്ഷിക്കാവുന്നതാണ്. മൊബൈലായാലും ലാപ്ടോപ്പ് ആയാലും ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. തണുപ്പ് കാലത്തൊക്കെ ജാക്കറ്റ് അതൊക്കെ ട്രെയിനിൽ കയറിയാൽ ജാക്കറ്റൊക്കെ അഴിച്ചു വെക്കാൻ നമുക്ക് എന്തായാലും ഒരു സ്ഥലം വേണം. അതാണ് ആ ഹുക്ക് കാണുന്നത്. ഇത് ഡസ്റ്റ്ബിന്നാണ്. ഓരോ ചെയറിൻ്റെ അടുത്തും ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടാകും. കൂടാതെ ഇതാണ് ടേബിള്. ഇവിടെ വെച്ച് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ട്രെയിനിലെ ടോയ്ലറ്റ് കാണാം. താഴത്തെ ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് ഉണ്ടാവുക. അധികവും മെയിൻ ഡോറിനടുത്ത് തന്നെയാണ് ടോയ്ലറ്റ് ഉണ്ടാകുന്നത്. ഇവിടുത്തെ ടോയ്ലറ്റ്സൊക്കെ നല്ല ക്ലീൻ ആയിരിക്കും, അത്യാവശ്യം സ്പേഷ്യസും ആയിരിക്കും. ഞങ്ങൾക്ക് ഇറങ്ങേണ്ടതാണ്. ഇവിടെ സൈക്കിൾ വെക്കാൻ പ്രത്യേക കമ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. സ്വിറ്റ്സർലാൻഡ് സൈക്കിളിനും സൈക്കിൾ യാത്രക്കാർക്കും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സൈക്കിളിന് പാർക്ക് ചെയ്യാൻ പ്രത്യേക സ്ഥലം, റോഡിൽ സൈക്കിൾ പ്രത്യേക ട്രാക്ക്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ സൈക്കിൾ യാത്രക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സൈക്കിളും കാണാനില്ല. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സൈക്കിൾ യാത്രക്കാർ അതിൽ കയറി. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും അവിടെ സൈക്കിൾ കൊണ്ടുവയ്ക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നത് ഈ ട്രെയിൻ എവിടേക്കാണ് പോകുന്നത്, ഏത് വഴിയാണ് പോകുന്നത് എന്നൊക്കെയാണ്. സെൻറ്റ് ഗാലനിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നത്. ബേൺ, സൂറിച്ച് ഈ വഴിയൊക്കെയാണ് സെൻറ്റ് ഗാലനിലേക്ക് ഈ ട്രെയിൻ പോകുന്നത്.
റെയിൽവേ സ്റ്റേഷനിൽ ലോക്കർ ഫെസിലിറ്റി ലഭ്യമാണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പുറത്തു പോയി തിരിച്ചു വന്നാൽ എടുത്താൽ മതി. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഓഫീസാണ്. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ബുക്ക്ലെറ്റ്സ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പലതരത്തിലുള്ള ഓഫേഴ്സ്, ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഇതൊക്കെ ഈ ബുക്ക്ലെറ്റ്സിൽ കാണാൻ വേണ്ടി പറ്റും. ഇത് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇറ്റലിയിലെ മിലാനിലേക്ക് പോകുന്ന ട്രെയിനാണ്. ഇൻ്റർനാഷണൽ ട്രെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. 3-4 മണിക്കൂർ കൊണ്ട് ഇറ്റലിയിലേക്ക് എത്തുന്ന ട്രെയിനാണിത്. ഇത് പ്ലാറ്റ്ഫോം ABCD എന്നുള്ള 4 സെക്ടറിലായിട്ടാണ് ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്തവർ എവിടെയാണ് നിൽക്കേണ്ടതെന്നും സെക്കൻഡ് ക്ലാസ് എവിടെയാണ് വരിക എന്നാണ് അതിൽ കാണിക്കുന്നത്. പ്ലാറ്റ്ഫോമിൽ തന്നെയുള്ള വെയിറ്റിംഗ് റൂമാണ് ആ കാണുന്നത്. ട്രെയിൻ വരുന്നത് വരെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തിരിക്കാം. വളരെ നല്ലൊരു അനുഭവമാണ് സ്വിറ്റ്സർലൻഡിലെ ട്രെയിൻ യാത്ര. ട്രെയിനകത്തും പുറത്തുമുള്ള മനോഹരമായ കാഴ്ചകൾ. സ്വിറ്റ്സർലാൻഡിൽ വരുന്നവർ ഒരിക്കലും ട്രെയിൻ യാത്ര മിസ് ചെയ്യരുത്. മറക്കാനാവാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും അത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.